കിരൺ, ഏത് ശബ്ദത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്? നമുക്ക് ആദ്യം നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ബിജുക്കുട്ടൻ ചേട്ടനിൽ നിന്ന് തുടങ്ങാം. ബിജുക്കുട്ടൻ, ഓക്കെ. സമയത്ത് ഞാൻ ചെയ്യുമ്പോ എന്റെ കാലൊക്കെ വരച്ചിട്ടുണ്ട്. അത്രക്ക് പെർഫെക്ഷൻ നോക്കുന്ന ഒരാളാണോ? എന്റെ ദൈവേ, ഒന്നും പറയല്ല, കിടുക്കാച്ചിയാണ് കിടുക്കാച്ചി. ഇനി അടുത്തത് ഏത് സ്റ്റാർ ഉണ്ട്? ജയകുമാരേട്ടൻ. ഓക്കെ, ജയകുമാരേട്ടൻ. മോഹനല്ലേ? ആ, സൂപ്പർ. അമ്മേ, മറ്റേ അർജന്റീനക്കാരുടെ ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ ഫോട്ടോ കാണുന്നു. മോഹനല്ലേ? എന്റെ പുതിയ കവിതയുടെ പേര് കേട്ടോ അമ്മേ? പച്ചമാകാത്തലി. മോഹനല്ലി അല്ലെങ്കിൽ വേണ്ട, അമ്മ തന്നെ ആ നല്ലത്. ഓ സൂപ്പർ. കിട്ടിക്കി, നമുക്ക് അപ്പാനി രവിയുടെ ശബ്ദം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ചെയ്യാം, ചെയ്യാം. ഓക്കെ. പെപ്പ, നമ്മളെന്ന് പറഞ്ഞില്ല കാര്യങ്ങൾ പോണത്. കൊച്ചിരിക്ക, ഇതാണ് തോട്ട, നീ കണ്ടിട്ടുണ്ടാവില്ല. നീ ഹോൾസെയിലും ചെയ്യില്ല, റീറ്റെയിലും ചെയ്യില്ല, ഒരു മറ്റേതും ചെയ്യില്ല, കേട്ടാ. പോർക്കിനടിച്ചിരുന്ന കൂടെയില്ലേ, അതിർത്ത് തല അടിച്ചുവിട്ടിക്കും, അപ്പം ശരിയാവും. ഓക്കെ, ഇനി നമ്മുടെ തമിഴിലെ വിജയ് സേതുപതിനെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ? വിജയ് സേതുപതി. ஒரு காய் சொல்லிட்டு வந்து போச இப்பனா அதே பத்து கொடிய உங்கையே கொடுத்து என்ன விட்டுட சொன்ன, என்ன விட்டுடு சார். நீ என்ன வீட்டுக்கு போச்சு, நீ எப்படி என்கிட்ட போடுவ பிளான் பண்ணு, அதுதான சார். நீ ஆனா எப்படி பார்த்தாலும் நீ நான் ஒண்ணு சார். ஓ அலக்கி அலக்கி. ഇനി ഒരാളുടെ ശബ്ദം കൂടി നമുക്കൊരു ഫിനാല ഇവന്റ് ആയിട്ട്, നമ്മുടെ ഷൈജു ദാമോദർ. മെസ്സി മെസ്സി ലയണൽ മെസ്സി. ഓ അടയാളം പിടിച്ചുള്ള കാലമേ ഇത്, കളികാലങ്ങൾ നിരക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എന്തുകൊണ്ട് എഴുന്നള്ളുന്നു എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഗോൾ. ദി ലയൺ ഹാസ് അറൈവ്ഡ്. ഓരോ മലയാളിയും ഓരോ ഫുട്ബോൾ കാരനും കാത്തിരുന്ന ആ അലഭ്യ സുന്ദര നിമിഷം. ലയണൽ മെസ്സി മാജിക്. സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്നാൽ കിരൺ, ഒത്തിരി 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 സന്തോഷം. താങ്ക് യു സോ മച്ച്. താങ്ക് യു.